ഹായ് എവരി വൺ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? ഇത് കാണുന്ന അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന എത്ര പേർക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്? കെൻ ഐ ഗെസ്? എല്ലാവർക്കും അല്ലേ? യെസ്, നമ്മളെല്ലാവർക്കും ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ അല്ലേ? യാത്ര ഇഷ്ടമില്ലാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല. കാരണം എന്താണ്? യെസ്, യാത്ര എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും പുതിയ എക്സ്പീരിയൻസസ് തരുന്ന ഒരു കാര്യമാണ് അല്ലേ? ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? യെസ്, എന്തൊക്കെയാണ് പുതിയ അനുഭവങ്ങൾ? ഒന്ന് പറഞ്ഞേ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതെ അല്ലേ, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഒരേ സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ ഇത് വല്ലതും നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ഭംഗിയുള്ള പല കാര്യങ്ങളും കാണാനായിട്ട് പറ്റും അല്ലേ? അതിൽ കൂടെ സന്തോഷം കണ്ടെത്താൻ പറ്റും. പിന്നെയോ ഒത്തിരി ആളുകളെ പരിചയപ്പെടാൻ പറ്റും അല്ലേ? അവർ ഒരുപക്ഷെ നമ്മളുടെ അതേ സംസ്കാരത്തിലോ നമ്മുടെ അതേ വിശ്വാസത്തിലോ ഒന്നും പോകുന്ന ആളുകളായിരിക്കില്ല അല്ലേ? അതുകൊണ്ട് തന്നെ പുതിയ സംസ്കാരങ്ങൾ, അതായത് പുതിയ കൾച്ചർ, പുതിയ ട്രഡീഷൻസ്, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ ബിലീഫ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള അറിവുകളാണ് ശരിക്കും ഈ യാത്രയിലൂടെ കിട്ടുന്നത്. പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ, കണ്ണിന് കുളിർമയേകുന്ന അല്ലേ, നമ്മുടെ മനസ്സിന് ഒരുപാട് ഹാപ്പിനെസ് തരുന്ന ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിൽ എത്ര പേര് യാത്ര ചെയ്തിട്ടുണ്ട്? ഈ യാത്ര എന്ന് പറയുമ്പം എന്താ പറയുക, ബസ്സിലും കാറിലും ഒക്കെ ആയി അങ്ങ് ദൂരെ എത്രയോ മണിക്കൂറുകൾ ചെയ്താലേ യാത്രയാവുന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ മൈൻഡ് ഹാപ്പി ആണെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കണ്ട് ആസ്വദിച്ച് നമ്മൾ പോകുന്നതാണെങ്കിലും അതിനും നമുക്ക് യാത്ര എന്ന് പറയാം അല്ലേ? നമ്മളിപ്പോൾ ഒരു സൈക്കിൾ എടുത്ത് പോവുകയാണ്, കുറച്ച് മണിക്കൂറേ പോകുന്നുള്ളൂ അല്ലേ, കുറച്ച് മിനിറ്റുകളേ പോകുന്നുള്ളൂ. പക്ഷെ അവിടെയും നമ്മൾ കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ആസ്വദിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് യാത്ര എന്ന് പറയുന്നത്? നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സന്തോഷം കണ്ടെത്താവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര പേര് യാത്ര ചെയ്തിട്ടുണ്ടാവും? അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം ഏതാ? ഇതുവരെ പോയിട്ടില്ലാത്ത എന്നാൽ ഇനി പോകണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാ? അതുപോലെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ പോയതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതായിരിക്കും? നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും അല്ലേ? പിന്നെ എങ്ങനെ യാത്ര ചെയ്യാനാണ് ഇഷ്ടം? പല വിധേന നമുക്ക് യാത്ര ചെയ്യാം അല്ലേ? പല മാർഗ്ഗങ്ങളുണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ യാത്ര ചെയ്യാനാണ് ഇഷ്ടം? ട്രെയിനിലാണോ, ബസ്സിലാണോ, എങ്ങനെയാണ് ഇഷ്ടം? അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഏറ്റവും ഇഷ്ടം ട്രെയിനാണെന്നാ അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഈ ട്രെയിനിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു രസം എന്ത് രസമായിരിക്കും. കൂടുതലും നമുക്ക് ഒത്തിരി ഭംഗിയുള്ള അല്ലേ, നമ്മുടെ പ്രകൃതിയെ ഒന്നും കൂടെ ബ്യൂട്ടിഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റുന്ന ഒരു യാത്രയായിരിക്കും നമ്മൾ ട്രെയിനിൽ കൂടെ പോവുകയാണെങ്കിൽ അല്ലേ? അപ്പോൾ നിങ്ങളിൽ എത്ര പേര് ട്രെയിനിൽ പോയിട്ടുണ്ട്? അപ്പോൾ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് എഴുതി വെക്കണം കേട്ടോ. അതായത് നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് പിക്ചേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് പിക്ചർ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ മനസ്സിൽ വരുന്നത്, അത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നൊക്കെ പറയുക കേട്ടോ. ഓക്കെ, നമ്മൾ ആദ്യത്തെ ചിത്രം നോക്കിയേ. യെസ്, എന്ത് രസമല്ലേ ഈ ചിത്രം കാണാൻ അല്ലേ? നല്ല ഭംഗിയില്ലേ? യെസ്, എന്താ ഇത്? നദി അല്ലേ, പുഴ. യെസ്, നമുക്ക് എന്ത് വേണേലും പറയാം അല്ലേ? അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ആ മലനിരകളൊക്കെ നോക്കി എന്ത് ഭംഗിയിലാണ് നിൽക്കുന്നല്ലേ? നല്ല പച്ചപ്പൊക്കെ അല്ലേ? നമ്മുടെ ആ നദിയുടെ കളറൊക്കെ ഒന്ന് നോക്കിക്കേ അല്ലേ? എന്ത് രസമാണ് കാണാനായിട്ട്. പിന്നെയോ അടുത്ത ചിത്രം നോക്കിയേ. എന്താ? അല്ലേ, ഒരുപാട് കന്നുകാലികൾ മേയുന്നുണ്ട് അല്ലേ? ആ പുൽമേടയിലൂടെ ഒത്തിരി കന്നുകാലികൾ മേയുന്നുണ്ട്. കുറേ പൂക്കൾ കാണാം അല്ലേ? നോക്ക്, അടുത്ത ചിത്രം നോക്കിക്കേ, നിറയെ പൂക്കളും ഒക്കെ ആയിട്ട് എന്ത് രസമാണ് കാണാൻ അല്ലേ? അപ്പോൾ നമ്മൾ കാണാത്ത, നമ്മൾ അനുഭവിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? യെസ്, കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എഴുതി വെക്കാൻ മറക്കരുത് കേട്ടോ. ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മലയാളത്തിലോ ഒക്കെ നിങ്ങളൊന്ന് എഴുതി വെക്കുക. കൂടെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷിൽ കൂടെ ഒന്ന് എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയാനുണ്ടാവുമല്ലോ അല്ലേ? അതൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് എഴുതി കുറിച്ചിട്ട് വെക്കുക. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? നമ്മളിപ്പം അങ്ങനെ യാത്രകളെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ യാത്രയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോമാണ് നമ്മളിപ്പം ഇവിടെ പഠിക്കാൻ പോകുന്നത്.
പഠിക്കാനല്ല, നമ്മൾ ശരിക്കും ആ പോയത്തിലൂടെ അങ്ങ് ഇറങ്ങി അല്ലേ, യാത്രയുടെ ആ ഒരു രസവും ഒക്കെ നമ്മൾ അറിയാൻ പോവുകയാണ്. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ പോയം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഏതറിയോ? യെസ്, ഏതാണ്? ഫ്രം എ റെയിൽവേ കാരേജ് അല്ലേ, ഫ്രം എ റെയിൽവേ കാരേജ്. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ, എവിടെയോ യാത്രയുടെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ യാത്രേനെക്കുറിച്ച് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പോയമാണ് ഫ്രം എ റെയിൽവേ കാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നെല്ലാവരും കൂടെ ആ ഒരു പോയത്തിലേക്കാണ് ഇറങ്ങി സഞ്ചരിച്ച് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ബ്യൂട്ടിഫുള്ളായ പോയം നമുക്ക് വേണ്ടിയിട്ട് ആരെ എഴുതി തന്നെയെന്ന് അറിയണ്ടേ അല്ലേ. ഒരു പോയറ്റ് കാണില്ലേ, ഒരു പോയം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു പോയറ്റ് ഉണ്ടാവും അല്ലേ. യെസ്, ആരാണ് നമ്മുടെ ഈ പോയറ്റ് ഇവിടെ? നോക്കിയേ, ഫോട്ടോ നോക്കിയേ. യെസ്, റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ അല്ലേ. റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ ആണ്. യെസ്, ഹി ഈസ് ദ പോയറ്റ് ഓഫ് ദ പോയം. ഏതാണ്? ഫ്രം എ റെയിൽവേ കാരേജ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയും പറയാം, യെസ്, ഫ്രം എ റെയിൽവേ കാരേജ് ഇസ് എ ബ്യൂട്ടിഫുൾ പോയം റിട്ടൺ ബൈ റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ. ശരി, അപ്പോൾ നമുക്ക് റോബർട്ട് ലൂയിസ് സ്റ്റീവൻസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം അല്ലേ. അദ്ദേഹം ജനിച്ചത് 1850. ഇയർ എത്രയാണ്? 1850 ആണ്. ഓക്കെ, ഹി വാസ് എ സ്കോട്ടിഷ് നോവലിസ്റ്റ്. ഒരു സ്കോട്ടിഷ് നോവലിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. പിന്നെയോ, യെസ്, ഒബ്വിയസ്ലി ഹീസ് എ പോയറ്റ് അല്ലേ. ഹീസ് എ പോയറ്റ്. ഹി ഈസ് ആൻ എസ്സേയിസ്റ്റ്. എസ്സേകൾ ഒരുപാട് എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, എസ്സേയിസ്റ്റ് ആണ്. പിന്നെയോ, ആൻഡ് ട്രാവൽ റൈറ്റർ അല്ലേ, ഒരു ട്രാവൽ റൈറ്റർ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയാനാണെങ്കിൽ അദ്ദേഹം നോവലിസ്റ്റാണ്, പോയറ്റാണ്, എസ്സേയിസ്റ്റാണ്, ട്രാവൽ റൈറ്ററാണ്. ഹി ഈസ് വെൽ നോൺ ഫോർ ഹിസ് ചിൽഡ്രൻസ് ക്ലാസിക്സ് ടു അല്ലേ. എന്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒരു സ്പെഷ്യാലിറ്റി? എന്താണ്? അദ്ദേഹം വെൽ നോൺ, അദ്ദേഹം കൂടുതലേറെ പ്രശസ്തി ആർജിച്ചത് എങ്ങനെയാണ്? യെസ്, ഫോർ ഹിസ് ചിൽഡ്രൻസ് ക്ലാസിക്സ് ടു അല്ലേ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒത്തിരി വർക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് അല്ലേ, കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഇദ്ദേഹം കുറച്ചുകൂടെ എന്ത് ചെയ്തിട്ടുള്ളത്, ഫേമസ് ആയിട്ട് ഉള്ളത് അല്ലേ. ഹിസ് മോസ്റ്റ് ഫേമസ് വർക്ക്സ് ആർ, അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് വർക്കുകളുണ്ട്. ഏതൊക്കെയാണ്? യെസ്, ട്രഷർ ഐലൻഡ്, കിഡ്നാപ്ഡ് ആൻഡ് സ്ട്രേഞ്ച് കേസ് ഓഫ് ഡോക്ടർ ജിക്കൈൽ ആൻഡ് മിസ്റ്റർ ഹൈഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിലൊരു പേരെങ്കിലും ഒന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക കേട്ടോ. അതായത് നമ്മൾക്ക് ഈ പോയത്തിനെ കുറിച്ചൊക്കെ എവിടെയെങ്കിലും എഴുതേണ്ടി വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയേണ്ടി വരുമൊക്കെ ചെയ്യുമ്പം ഇദ്ദേഹം എഴുതിയിട്ടുള്ള നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന പോയോ അല്ലാതെ ഒരു 1-2 വർക്കൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് എളുപ്പം ഏതാ പറയാൻ വേണ്ടിയിട്ടൊക്കെ, യെസ്, ട്രഷർ ഐലൻഡും കിഡ്നാപ്ഡ് അല്ലേ, ഇത് രണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന പേരുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള വർക്കുകൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോയത്തിലേക്ക് കടക്കാം അല്ലേ. യെസ്, അപ്പോൾ ഈ പോയത്തിൽ 2 സ്റ്റാൻസയാണുള്ളത്. അതിൽ ആദ്യത്തെ സ്റ്റാൻസയിൽ നമ്മുടെ പ്രധാന കഥാപാത്രമായിട്ടുള്ള നമ്മുടെ ട്രെയിൻ അല്ലേ, യെസ്, ട്രെയിനിൻ്റെ വേഗതയെക്കുറിച്ചാണ് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് ഉപമിച്ച് കമ്പയർ ഒക്കെ ചെയ്ത് നമ്മുടെ ട്രെയിനിൻ്റെ വേഗതയെക്കുറിച്ചാണ് ആദ്യത്തെ സ്റ്റാൻസയിൽ പറയുന്നത്. രണ്ടാമത്തെ സ്റ്റാൻസയിലോ, നമ്മൾ ട്രെയിനിൽ കൂടെ പോകുമ്പോൾ പല കാഴ്ചകൾ കാണും അല്ലേ, നല്ല ഇടിവെട്ട് കാഴ്ചകളൊക്കെ നമ്മൾ കാണും അല്ലേ. യെസ്, അപ്പോൾ ആ കാഴ്ചകളെക്കുറിച്ചുള്ളൊരു ഡിസ്ക്രിപ്ഷനാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റാൻസയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റാൻസ് നോക്കാം. റെഡി അല്ലേ? യെസ്, റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റാൻസ ഒന്ന് വായിക്കുക കേട്ടോ. ഫാസ്റ്റർ ദാൻ ഫെയറീസ്, ഫാസ്റ്റർ ദാൻ വിച്ചസ്, bridges and houses, hedges and ditches, and charging along like troops in a battle, although the meadows, the horses and cattle, all of the sides of the hill and the plain, fly as thick as driving rain, and ever again in the wink of an eye, painted stations whistle by. അപ്പോൾ ഈ ഒരു സ്റ്റാൻസ്
നമ്മൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക റിത്തം നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അല്ലേ, ഒരു ട്രെയിനൊക്കെ ഇങ്ങനെ ചിക് ചിക് എന്ന് പറഞ്ഞിങ്ങനെ പോകുന്ന മാതിരിയുള്ള ഒരു റിത്തം നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ശരിക്കും ഇതിങ്ങനെ, അതായത് ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്ന പോലെയുള്ള ഒരു ഫീല് നമുക്ക് ഈ ഒരു പോയം വായിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കിക്കേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ. അതാണ് എന്താ ഒരു ലോക്കോമോട്ടീവ് റിത്തം. എന്താണ്? യെസ്, ഒരു ലോക്കോമോട്ടീവ് റിത്തം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. അവിടെ ഹൈ പിച്ചസ് ആൻഡ് ലോ പിച്ചസ് എന്താണ് കമ്പൈൻ ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മൾ വായിക്കുമ്പോൾ ഹൈ പിച്ചിലും പോകുന്നുണ്ട്, അതേപോലെ താഴോട്ട് വന്നിട്ട് ലോ പിച്ചിലും പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ട്രെയിൻ എങ്ങനെ മൂവ് ചെയ്യുന്നു, ഒരു ട്രെയിനിൻ്റെ റിത്തം എന്താണോ അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ ഈ ഒരു പോയറ്റ് എന്ത് ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ഈ കവിതയിൽ ആ ഒരു റിത്തം കൊടുത്തിരിക്കുന്നത്. നമുക്കത് വായിക്കുമ്പം ശരിക്കും മനസ്സിലാവും അല്ലേ. അപ്പോൾ ഈ ഒരു പോയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്താണ്, അതിൽ കൊടുത്തിരിക്കുന്ന ലോക്കോമോട്ടീവ് റിത്തം എന്ന് പറയുന്നത് അല്ലേ. അതായത് ശരിക്കും നമുക്ക് വായിക്കുമ്പോൾ ഒരു ട്രെയിൻ മൂവ് ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു റിത്തം തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈസ് ഇറ്റ്? യെസ്. പിന്നെ നമ്മൾ അടുത്ത കാര്യം എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റാൻസ് നോക്കിക്കേ, ഇതിൻ്റെ റൈം സ്കീം എങ്ങനെയാണ് വന്നിരിക്കുന്നത് ഒന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ. ലാസ്റ്റ് എന്താണ്, വിച്ചസ്, ഡിച്ചസ്, പിന്നെയോ ബാറ്റിൽ, കാറ്റിൽ, പ്ലെയിൻ, റെയിൻ, ഐ, ബൈ. ഒന്ന് നോക്കിക്കേ എങ്ങനെയായിരിക്കും അതിൻ്റെ റൈം സ്കീം വരിക. വിച്ചസ്, ഡിച്ചസ് അല്ലേ, സെയിം അല്ലേ നമുക്ക് കേൾക്കാനായിട്ട്. വിച്ചസ്, ഡിച്ചസ്. അപ്പോൾ വിച്ചസ് എ ആവുമ്പോൾ ഡിച്ചസും എന്ത് തന്നെയാണ്? യെസ്, എ തന്നെയാണ് അല്ലേ. എ ഫസ്റ്റത്തെ 2 ലൈനിൽ എന്ത് വന്നു? എ അല്ലേ. രണ്ടാമത്തേലോ ബാറ്റിൽ, കാറ്റിൽ, അപ്പോൾ ബി. ആൻഡ് നെക്സ്റ്റ് പ്ലെയിൻ, റെയിൻ. അതിനെന്തായിരിക്കും അടുത്ത് നമ്മൾ കൊടുക്കുക? യെസ്, തീർച്ചയായിട്ടും സി. ആൻഡ് ലാസ്റ്റിലെയോ ഐ, ബൈ അല്ലേ. ഒരേപോലെയല്ലേ കേൾക്കാൻ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കൊടുക്കുക ഡി എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റൈം സ്കീം എങ്ങനെയാണ് വരുന്നത് ഒന്ന് പറഞ്ഞേ. യെസ്, എ ബി സി ഡി. ഇതാണ് നമ്മുടെ ഈ ഒരു പോയത്തിൻ്റെ റൈം സ്കീം. കേട്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ കുറച്ച് സ്പെഷ്യാലിറ്റീസ് നമുക്ക് ഈ പോയത്തെക്കുറിച്ച് ആദ്യം പറയാനുള്ളത്. ഇനി നമുക്ക് പോയത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ലൈനാണേ. ഫാസ്റ്റ് ദാൻ ഫെയറീസ്, ഫാസ്റ്റർ ദാൻ വിച്ചസ്, ബ്രിഡ്ജസ് ആൻഡ് ഹൗസസ്, ഹെഡ്ജസ് ആൻഡ് ഡിച്ചസ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഫാസ്റ്റർ ദാൻ ഫെയറീസ്. ഹു ഈസ് ഫെയറീസ്? ആരാ ഈ ഫെയറീസ്? നമ്മൾ യക്ഷികൾ അല്ലേ. യെസ്, യക്ഷികളെയാണ് നമ്മൾ ഫെയറീസ് എന്ന് പറയുക. പിന്നെ എന്താ പറയുന്നത്? ആൻഡ് ചാർജിങ് അലോങ് ലൈക്ക് ട്രൂപ്സ് ഇൻ എ ബാറ്റിൽ. ആൻഡ് എങ്ങനെയാണ് ആ ട്രെയിനിൻ്റെ വരവ്? യെസ്, എങ്ങനെയാ? ദ ട്രെയിൻ കംസ് ലൈക്ക്, എങ്ങനെയാണ് വരുന്നത്? ചാർജിങ് അലോങ്. അത് ചാർജ് ചെയ്തിട്ട് വരികയാണ് അവർ അല്ലേ. എങ്ങനെയാണ്? അലോങ് ലൈക്ക് ട്രൂപ്സ് ഇൻ എ ബാറ്റിൽ. എന്താണ് ബാറ്റിൽ? എന്താണ്? യുദ്ധം അല്ലേ. ഒരു യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട് വരുന്ന ഒരു ട്രൂപ്പ്, കുറച്ച് ആളുകൾ. അവരെങ്ങനെയാണ് യുദ്ധത്തിന് എങ്ങനെയാണ് ആളുകൾ വരിക? വളരെ സ്ലോ ആയിട്ടാണോ? അല്ല അല്ലേ. അവർ വളരെ സ്പീഡിലായിരിക്കും എന്ത് ചെയ്യുക? ചാർജ് ചെയ്യുക. നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിൻ്റെ അടുത്ത് ചാർജ് ചെയ്യുക. വളരെ സ്പീഡിലായിരിക്കും അവർ വരിക. അതുപോലെയാണ് നമ്മുടെ ട്രെയിൻ വരുന്നതെന്നാണ് പറയുന്നത്. എങ്ങനെയാണ്? ദ ട്രെയിൻ ഇസ് യെസ് കമ്മിങ് ലൈക്ക്, എങ്ങനെയാണ്? ചാർജിങ് അലോങ്. ദ ട്രെയിൻ ഇസ് ലൈക്ക് എങ്ങനെയാണ്? ദ ട്രൂപ്സ് ഇൻ എ ബാറ്റിൽ. അവരെങ്ങനെയാണ് വരുന്നത്? ദേ ആർ ചാർജിങ് അല്ലേ. ചാർജിങ് അലോങ് ലൈക്ക് ട്രൂപ്സ് ഇൻ എ ബാറ്റിൽ. അതൊരു യുദ്ധത്തിന് പോകുന്ന ആളുകളെ പോലെയാണ് നമ്മുടെ ട്രെയിനിൻ്റെ വരവിനെ കവി പറഞ്ഞിരിക്കുന്നത്. പിന്നെയോ ഓൾ ത്രൂ ദ മെഡോസ് ദ ഹോഴ്സസ് ആൻഡ് കാറ്റിൽ. അപ്പോൾ ആരുടെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഈ ട്രെയിൻ ഇങ്ങനെ ചാർജ് ചെയ്ത് വരുന്നത്? ആരുടെ ഇടയിൽ കൂടെയാണ്? ഓൾ ത്രൂ ദ മെഡോസ് ദ ഹോഴ്സസ് ആൻഡ് കാറ്റിൽ. അതായത് എന്താണ്? നമ്മുടെ കുതിരകളും കന്നുകാലികളൊക്കെ മേയുന്ന അല്ലേ. മെഡോ എന്താണ് മക്കളെ? യെസ്, മെഡോ എന്ന് പറഞ്ഞാൽ പുൽമേട അല്ലേ. പുൽമേടിൻ്റെ ഇടയിലൂടെയാണ് നമ്മുടെ ഈ ഒരു ട്രെയിൻ അല്ലേ അതിഗംഭീരമായിട്ട് ചാർജ് ചെയ്ത് വരുന്നത്. ആ രംഗമൊന്നും നിങ്ങൾ മനസ്സിലാലോചിച്ച് നോക്ക് അല്ലേ. യെസ്, അപ്പുറം കുറേ കുതിരകളുണ്ട്, ഇപ്പുറത്ത് കുറേ പശുക്കളുണ്ട് അല്ലെ. നല്ല ഭംഗിയുള്ള പുൽമേടുകളുണ്ട്, ചുറ്റിലും പച്ചപ്പാണ്. ആൻഡ് അതിൻ്റെ നടുവിലൂടെ ഒരു കക്ഷി ഇങ്ങോട്ട് വരിക അല്ലേ, ഭയങ്കര സ്പീഡിൽ വളരെ ഗാംഭീര്യത്തോടെ വരികയാണ് ഒരാൾ. ആരാണ്? നമ്മുടെ ട്രെയിൻ അല്ലേ. യെസ്, പിന്നെയോ all of the sides of the hill and the plain fly as thick as driving
റെയിൻ. എന്താ പറഞ്ഞിരിക്കുന്നത്? ഓൾ ഓഫ് ദ സൈഡ്സ് ഓഫ് ദ ഹിൽ ആൻഡ് ദ പ്ലെയിൻ. അതായത് എന്താണ്, നമുക്ക് പുറമേ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? നമ്മളൊന്ന് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ യെസ് വൺ വി ലുക്ക് ഔട്ട്സൈഡ് ത്രൂ ദ ട്രെയിൻ നമുക്ക് എന്തൊക്കെ കാണാം? ഒത്തിരി കാഴ്ചകൾ കാണാം അല്ലേ? ഒരുപാട് ഹില്ലുകൾ ഉണ്ടാവും, പ്ലെയിനുകൾ ഉണ്ടാവും. പ്ലെയിൻ എന്ന് പറഞ്ഞാൽ സമതല പ്രദേശമാണ് കേട്ടോ. യെസ്, അപ്പോൾ അവിടെ അതിൽ കൂടെ വരുന്ന സമയത്ത് എന്താ പറയണേ? ഓൾ ഓഫ് ദ സൈഡ്സ് ഓഫ് ദ ഹിൽ ആൻഡ് ദ പ്ലെയിൻ ഫ്ലൈ as thick as driving rain. അതായത് അവിടെ കാണുന്ന എല്ലാ കാഴ്ചകളും അവരൊക്കെ എന്ത് ചെയ്യുക? പറന്നു പോകാന്നാണ് പറയുന്നത്. എങ്ങനെ? ഫ്ലൈ ആസ് തിക്ക് ആസ് ഡ്രൈവിംഗ് റെയിൻ. അതായത് ഈ കാറ്റിൽ മഴത്തുള്ളികൾ പിന്നെ എങ്ങനെയായിരിക്കും നമുക്ക് മഴത്തുള്ളികൾ വീഴുന്ന സമയത്ത് എങ്ങനെയായിരിക്കും അവരുടെ മൂവ്മെൻറ്റ് ഉണ്ടാവുക? യെസ്, എങ്ങനെയായിരിക്കും? അത് ചെരിഞ്ഞായിരിക്കും പോവുക. നമ്മളിപ്പോൾ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, ബസ്സിലോ ട്രെയിനിലോ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മഴ പെയ്യാണ്, ഒരിക്കലും ആ റെയിൻ ഡ്രോപ്സ് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വീഴില്ല അല്ലേ? ആ റെയിൻ ഡ്രോപ്സ് എങ്ങനെയാണ് പോവുക? ചെരിഞ്ഞ് ഭയങ്കര സ്പീഡിലാണ് പോവുക. അപ്പോൾ അതുപോലെയാണ് എങ്ങനെയാണ് പോണത്? ഈ പുറത്തുള്ള കാഴ്ചകളല്ലേ, ഈ കുന്നുകളും ഈ സമതല പ്രദേശങ്ങളൊക്കെ ഈ പറയുന്ന ഡ്രൈവിംഗ് റെയിൻ, അതായത് ചെരിഞ്ഞു പോകുന്ന മഴത്തുള്ളികൾ പോലെയാണ് ഈ ഓരോ കാഴ്ചകളും സൈഡിലൂടെ എന്ത് ചെയ്യുന്നത്? യെസ്, മിന്നി മാഞ്ഞിങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത്രയ്ക്ക് സ്പീഡിലാണ് നമ്മൾ ട്രെയിൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക, ചരിഞ്ഞ് സ്പീഡിൽ പോകുന്ന മഴയെപ്പോലെ, മഴത്തുള്ളികളെപ്പോലെ ഈ ഓരോ പുറത്തുള്ള ഓരോ കാഴ്ചകളും പോകുന്നത്. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? യെസ്, അത്രയും സ്പീഡിലാണ് നമ്മൾ ട്രെയിൻ എന്ത് ചെയ്യുന്നത്? പോകുന്നത് അല്ലേ? പിന്നെയോ ലാസ്റ്റത്തെ ലൈൻ എന്താണ്? ആൻഡ് എവോ അഗെയിൻ ഇൻ ദ വിങ്ക് ഓഫ് എൻ ഐ പെയിൻറ്റഡ് സ്റ്റേഷൻസ് വിസിൽ ബൈ. എന്താ പറഞ്ഞിരിക്കുന്നത്? ആൻഡ് എവോ അഗെയിൻ ഇൻ ദ വിങ്ക് ഓഫ് എൻ ഐ. വിങ്ക് എന്താ മക്കളെ? വിങ്ക്, യെസ്, കണ്ണ് നമ്മൾ ചിമ്മ പറയില്ല അല്ലേ? കണ്ണൊന്ന് അടച്ച് തുറക്കുന്ന ആ ഒരു മൊമെൻറ്റ്. അപ്പോൾ വിങ്ക് ഓഫ് എൻ ഐ അല്ലേ? കണ്ണൊന്ന് അടച്ച് തുറക്കുന്ന ആ നിമിഷത്തിനുള്ളിൽ നമ്മൾ എവിടെ എത്തുന്നുണ്ട്? പെയിൻറ്റഡ് സ്റ്റേഷൻസ് വിസിൽ ബൈ. അതായത് പെയിൻ്റൊക്കെ അടിച്ച് അല്ലേ നല്ല സുന്ദര കുട്ടപ്പന്മാരായിരിക്കുന്ന എവിടെയാണ് നമ്മൾ എത്തുന്നത്? സ്റ്റേഷനുകൾ അല്ലേ? അവിടെ ആ സ്റ്റേഷനുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് കൂടെ ഈ ട്രെയിൻ വന്നിട്ട് അത്രയും സ്പീഡിലാണ് ഈ സ്റ്റേഷനുകളിൽ എത്തുന്നത് അല്ലേ? നമ്മൾ കണ്ണൊന്ന് അടച്ച് തുറക്കുന്ന ഗ്യാപ്പിൽ ഈ കക്ഷി എവിടെ എത്തുന്നുണ്ട്? സ്റ്റേഷനുകളിൽ എത്തുന്നുണ്ട്. അതായത് ഒരു സ്റ്റേഷനിലെത്തി, അടുത്ത സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് അടുത്ത സ്റ്റേഷനിലെത്തി അല്ലേ? അതായത് അത്രയ്ക്ക് സ്പീഡിലാണ് നമ്മുടെ ഈ ട്രെയിൻ എന്ത് ചെയ്യുന്നത്? യാത്ര ചെയ്യുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻസയിൽ നമ്മളെ ട്രെയിനിൻ്റെ സ്പീഡിനെ കുറിച്ചാണല്ലേ? ട്രെയിനിൻ്റെ സ്പീഡിനെ എന്തൊക്കെയായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ പോയറ്റ്? ഫെയറീസ് അല്ലേ? യെസ്, ഫെയറീസ്. പിന്നെയോ വിച്ചസ്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ചാർജിങ് അലോങ് ലൈക്ക് ട്രൂപ്സ് ഇൻ എ ബാറ്റിൽ. അതായത് ട്രൂപ്സ് ഇൻ എ ബാറ്റിൽ, ഒരു യുദ്ധത്തിന് വരുന്ന പടയാളികളെ പോലെ അല്ലേ? അവരുടെ അത്രയും എന്താ പറയുക, പവറോട് കൂടിയിട്ടാണ് നമ്മുടെ ട്രെയിനും വരുന്നത് എന്നാണ് പറയണത്. പിന്നെയോ അടുത്ത കമ്പാരിസൺ എന്താണ്? ഡ്രൈവിംഗ് റെയിൻ അല്ലേ? ചെരിഞ്ഞ് പെയ്യുന്ന മഴത്തുള്ളി, അല്ലെങ്കിൽ ചെരിഞ്ഞ് പെയ്യുന്ന അത്രയ്ക്ക് സ്പീഡിൽ പെയ്യുന്ന മഴ. അതിനോടാണ് നാലാമതായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്? കവി കമ്പയർ ചെയ്തിരിക്കുന്നത് അല്ലേ? പിന്നെയോ വിങ്ക് ഓഫ് എൻ ഐ അല്ലേ? കണ്ണടച്ചൊന്ന് തുറക്കുന്ന മുന്നേ നമ്മൾ എവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്? യെസ്, സ്റ്റേഷനിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ സ്റ്റാൻസ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ സ്റ്റാൻസയിൽ പോയാലോ? ഇവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലേ, ട്രെയിനിൽ നിന്ന് പുറത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചകളെ കുറിച്ചാണ് ഈ ഒരു സ്റ്റാൻസയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വായിച്ചു പോവാം. Here is a child who clambers and scrambles all by himself and gathering brambles. Here is a tramp who stands and gazes, and here is the green for stringing the daisies. Here is a cart run away in the road, lumping along with man and load. And here is a mill, and there is a river, each a glimpse and gone for ever. എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന കാഴ്ചകളെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഹിയർ ഈസ് എ ചൈൽഡ് ഹു ക്ലാമ്പേഴ്സ് ആൻഡ് സ്ക്രാമ്പിൾസ്. അപ്പം നമ്മുടെ പോയിറ്റ് ഇവിടെ കാണുകയാണ് അല്ലേ, ഒരു കുട്ടീനെ പുറത്ത് കാണുകയാണ്. ആൻഡ് വാട്ട് ഹി ഈസ് ഡൂയിങ്, എന്താ കുട്ടി ചെയ്യുന്നത്? ഹു ക്ലാമ്പേഴ്സ്. എന്താ ക്ലാമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ കുട്ടികളെ? ക്ലാമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, ക്ലൈംബ് വിത്ത് ഡിഫിക്കൽട്ടി യൂസിങ് ബോത്ത്
ഹാൻഡ്സ് ആൻഡ് ഫീറ്റ്സ് അല്ലേ, അതായത് 2 കൈയും 2 കാലുകളും യൂസ് ചെയ്തിട്ട് വളരെ പ്രയാസപ്പെട്ട് ക്ലൈംബ് ചെയ്ത് പോകുന്നതിനെയാണ് അല്ലേ, നമ്മളിങ്ങനെ കയറി പോകുന്നതിനെയാണ് എന്ത് പറയുക, ക്ലാമ്പർ എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, ഇങ്ങനത്തെ കുഞ്ഞു വേർഡ്സൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. കുറേ കഴിഞ്ഞ് നിങ്ങൾ വായിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ക്ലാമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ലൈംബ് വിത്ത് ഡിഫിക്കൽട്ടി യൂസിങ് ബോത്ത് ഹാൻഡ്സ് ആൻഡ് ഫീറ്റ്സ്, 2 കൈയും 2 കാലുകളും യൂസ് ചെയ്തിട്ട് വളരെ പ്രയാസപ്പെട്ടിട്ട് ക്ലൈംബ് ചെയ്ത് പോകുന്നതിനെയാണ് ക്ലാമ്പർ എന്ന് പറയുക. പിന്നെയോ ആൻഡ് സ്ക്രാമ്പിൾസ്. അപ്പോൾ സ്ക്രാമ്പിൾ എന്താണ്, ഏകദേശം സെയിം മീനിങ് ആണ് വരുന്നത്. എന്താണ്, മൂവ്സ് ക്വിക്ക്ലി വിത്ത് ഡിഫിക്കൽട്ടി, അതായത് പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ സ്പീഡിൽ, ക്വിക്ക്ലി എന്ന് പറഞ്ഞാൽ എന്താ, സ്പീഡിൽ അല്ലേ, വളരെ പെട്ടെന്ന് മൂവ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുക, സ്ക്രാമ്പിൾസ് എന്ന് പറയുക. എന്താണ് സ്ക്രാമ്പിൾ എന്ന് പറഞ്ഞാൽ, മൂവ്സ് ക്വിക്ക്ലി വിത്ത് ഡിഫിക്കൽട്ടി, അതായത് പ്രയാസപ്പെട്ട് സ്പീഡിൽ മൂവ് ചെയ്യുക, വേഗതയോടുകൂടെ മൂവ് ചെയ്യുക, അതിനെയാണ് സ്ക്രാമ്പിൾ എന്ന് പറയാം. അപ്പോൾ നമ്മുടെ പോയിറ്റ് ഇവിടെ പുറത്ത് എന്താ കാണുന്നത്, ഹിയർ ഈസ് എ ചൈൽഡ് ഹു ക്ലാമ്പേഴ്സ് ആൻഡ് സ്ക്രാമ്പിൾസ് അല്ലേ, ഹിയർ ഇവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി എന്താ ചെയ്യണേ, യെസ്, ഹു ക്ലാമ്പേഴ്സ് ആൻഡ് സ്ക്രാമ്പിൾസ്, എന്തോ കഷ്ടപ്പെട്ട് വലിഞ്ഞ് അവൻ കൈയും കാലൊക്കെ ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് വളരെ വേഗതയോട് കൂടിയിട്ട് അവൻ കയറുകയാണ്. എന്തിനാ ചെയ്യണേ, എന്തിനാ കയറണേ, എവിടെയാണ് കയറണേ, ഓൾ ബൈ ഹിംസെൽഫ് ആൻഡ് ഗ്യാദറിങ് ബ്രാമ്പിൾസ്, എവിടെയാണ് വലിഞ്ഞു കയറിയിട്ട് എവിടെയാണ് ആ കുട്ടി ശരിക്കും പോകുന്നത് അല്ലേ, യെസ്, അവിടെ എന്തുണ്ട്, ബ്രാമ്പിൾ ഉണ്ട്. എന്താ ബ്രാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോണി പ്ലാന്റ് ആണ് വിത്ത് ബ്ലാക്ക്ബെറീസ്. ബ്രാമ്പിൾ മീൻസ് ഇറ്റ്സ് എ തോണി പ്ലാന്റ്, തോണി THORNY കേട്ടോ, തോണി പ്ലാന്റ്, തോണി എന്ന് പറഞ്ഞാൽ മുള്ളുകൾ നിറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വിത്ത് ബ്ലാക്ക്ബെറീസ്. അതിൻ്റെ അകത്ത് എന്ത് ഫ്രൂട്ടാണ് ഉണ്ടാവുക, ആ പറയുന്ന ചെടിയിൽ, യെസ്, ബ്ലാക്ക്ബെറീസ് ആണ് ഉണ്ടാവുന്നത് അല്ലേ, ബ്ലാക്ക്ബെറീസ് ആണ്. അപ്പോൾ ഈ പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക്ബെറീസ് പറിച്ച് യെസ് അകത്താക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ച് എന്ത് ചെയ്യുന്നത്, കഷ്ടപ്പെട്ട് വലിഞ്ഞു കയറിയിട്ട് ഈ മുൾച്ചെടിയിൽ കയറി പോകുന്നത്. അപ്പോൾ ഇതാണ് ഇദ്ദേഹം കാണുന്ന ഒരു കാഴ്ച അല്ലേ, അതായത് ഒരു ഒരു കുട്ടി എന്ത് ചെയ്യാണ്, ഒരു മോളാവാം മോനാവാം, ഓക്കെ. അപ്പോൾ ആ കുട്ടി എന്താ ചെയ്യുന്നത്, യെസ്, കഷ്ടപ്പെട്ട് വലിഞ്ഞ് പ്രയാസപ്പെട്ട് കയറി ഒരു മുൾച്ചെടിയിൽ നിന്ന് എന്ത് ചെയ്യണം അവൻ, യെസ്, ഹി ഈസ് പിക്കിംഗ് ദ ബ്ലാക്ക്ബെറീസ് ഫ്രം എ തോണി പ്ലാന്റ് അല്ലേ, ആ ഒരു മുൾച്ചെടിയിൽ നിന്ന് അവൻ എന്ത് ചെയ്യാണ്, യെസ്, ഹി ഈസ് പിക്കിംഗ് എന്താണ്, ദ ബ്ലാക്ക്ബെറീസ്, അവന് വേണ്ട ആവശ്യമുള്ള ബ്ലാക്ക്ബെറീസ് അവൻ എന്ത് ചെയ്യാണ്, പറിച്ചെടുക്കുകയാണ്. പിന്നെയോ ഹിയർ ഈസ് എ ട്രാമ്പ്, ഹു ഈസ് എ ട്രാമ്പ്, ആരാ ട്രാമ്പ്, എ ട്രാമ്പ് ഈസ് എ ബെഗർ അല്ലേ, ഒരു യാചകൻ, ഭിക്ഷയാചകൻ. അടുത്തത് എന്താണ്, ഒരു കുതിരവണ്ടിയാണ് കാണുന്നത് അല്ലേ, ഒരു കാർട്ടാണ് കാണുന്നത്, അത് എന്ത് ചെയ്യാണ്, യെസ്, റോഡ് കൂടെ പോവാണ്. എങ്ങനെയാണ് പോകുന്നത്, ലംപിങ് അലോങ് വിത്ത് മാൻ ആൻഡ് ലോഡ്. എത്ര ബുദ്ധിമുട്ടല്ലേ, ലംപിങ് എന്ന് പറഞ്ഞാൽ എന്താ, പ്രയാസപ്പെട്ട് അല്ലേ, ലംപിങ് അലോങ് വിത്ത് മാൻ ആൻഡ് ലോഡ് അല്ലേ, അതായത് അതിൽ ഒരു മനുഷ്യനിരിക്കുന്നുണ്ട്, പിന്നെയോ ലോഡുണ്ട്, സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുള്ള ഒരു കാർട്ട്, ഒരു കുതിരവണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ പ്രയാസപ്പെട്ടാണ് പോകുന്നത്. കാരണം എന്താ, അദ്ദേഹത്തിൻ്റെ പിറകിലിരിക്കുന്നത് അല്ലേ, ഒരു മനുഷ്യനുണ്ട്, കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ വലിച്ച് പേറിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ എന്താണ്, അങ്ങനെയുള്ള ഒരു കുതിരവണ്ടി കൂടെ അദ്ദേഹത്തിന് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് അല്ലേ. പിന്നെയോ ആൻഡ് ഹിയർ ഇസ് എ മിൽ ആൻഡ് ദർ ഇസ് എ റിവർ ഈച്ച് എ ഗ്ലിംസ് ആൻഡ് ഗോൺ ഫോർ എവർ. എന്താ പറയുന്നത്, അത് അവിടെ ഒരു മില്ല് കാണാം, ഇപ്പുറത്തൊരു റിവർ കാണാം. ചേട്ടാ അത് പറയുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു, എല്ലാം കടന്ന് നമ്മൾ വേറെ സ്ഥലത്തെത്തി അല്ലേ. അപ്പോൾ ലാസ്റ്റ് അദ്ദേഹം പറയുന്നത് എന്താ, ഹിയർ ഇസ് എ മിൽ, അവിടെ ഒരു മില്ലുണ്ട്, ആൻഡ് ദർ ഇസ് എ റിവർ, അവിടെ ഒരു നദിയുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷനും തരാനൊന്നും അദ്ദേഹത്തിന് പറ്റിയില്ല. കാരണം എന്താ, അതങ്ങ് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ എവിടെയോ എത്തിക്കഴിഞ്ഞു. മനസ്സിലായില്ലേ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റാൻസയിൽ അദ്ദേഹം എന്താ പറഞ്ഞിരിക്കണേ, ദ ബ്യൂട്ടിഫുൾ സീനറീസ് ദാറ്റ് ഹി ക്യാൻ സീ ഫ്രം ദ ട്രെയിൻ അല്ലേ. അതായത് അദ്ദേഹം ട്രെയിനിൽ ഇരുന്നു കൊണ്ട് പുറത്തേക്ക് കാണുന്ന കാഴ്ചകളെക്കുറിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, രണ്ടാമത്തെ സ്റ്റാൻസയിൽ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ കാഴ്ചകളാണ് മക്കളെ കണ്ടത്, ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ആദ്യം ഒരു ചൈൽഡ് അല്ലേ, ഒരു കുട്ടി എന്ത് ചെയ്യാണ്, അവൻ ബ്ലാക്ക്ബെറീസ് പറിക്കാൻ വേണ്ടിയിട്ട് ക്ലൈം ചെയ്ത് അല്ലേ, വളരെ എന്താ പറയുക, പ്രയാസപ്പെട്ട് വലിഞ്ഞു കയറി ബ്ലാക്ക്ബെറീസ് പറിക്കുന്ന കാഴ്ചയാണ് ആദ്യം കണ്ടത്. പിന്നെയോ അടുത്തത് കണ്ടത് ഒരു ട്രാമ്പിനെയാണ് അല്ലേ, ഒരു ബെഗറിനെ ആയിരുന്നു. അദ്ദേഹം എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ, ഹി സ്റ്റാൻഡ്സ് ആൻഡ് ഗേസസ് അല്ലേ, അദ്ദേഹം നിന്നുകൊണ്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് ചുറ്റിലും നോക്കുന്ന ഒരു കാഴ്ചയാണ് അടുത്തത് കണ്ടത്. പിന്നെയോ അടുത്തത് കണ്ടത് സ്ട്രിങ്ങിങ് ദ ഡേയ്സീസ് അല്ലേ, മെഡോസിൽ, അതായത് പുൽമേടിൽ നമ്മൾ ഈ ഡേയ്സി പൂക്കൾ
മാല കോർക്കുന്നതാണ്. ആ ഒരു കാഴ്ചയാണ് അടുത്തത് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെയോ ഒരു കാർട്ട് അല്ലേ, ഒരു കുതിരവണ്ടിക്കാരൻ എന്ത് ചെയ്യാണ്, കുറേ ലോഡൊക്കെ വലിച്ച് കഷ്ടപ്പെട്ട് പോകുന്നതാണ് അടുത്ത കാഴ്ച. ആൻഡ് ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു മില്ല് കണ്ടു, ഒരു റിവർ കണ്ടു അല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവറോൾ പോയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ. പോയൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ആദ്യത്തെ സ്റ്റാൻസയിൽ ഇതിൻ്റെ സ്പീഡിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് എന്താണ്, എന്തൊക്കെ കമ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ കവി ഇവിടെ നമ്മുടെ ട്രെയിനിനെ കമ്പയർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കുക. ആൻഡ് രണ്ടാമത്തെ സ്റ്റാൻസയിൽ നമ്മൾ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളെക്കുറിച്ചാണ് നമ്മുടെ പോയറ്റ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നോക്കുക കേട്ടോ. താങ്ക് യു.